ആയിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന മൂന്ന് ഐ ബി സി ടാങ്കുകൾ നെടുകെ മുറിച്ചാണ് ഈ ഒരു നഴ്സറി പോണ്ട് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ചെയ്തിരുന്ന പല വീഡിയോയിലും ഈ ഒരു യൂണിറ്റ് കാണിച്ചപ്പോൾ പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയാൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ യൂണിറ്റ് പരിചയപ്പെടുത്താൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. വിവിധ ഇനം മീൻകുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു യൂണിറ്റ് ഉണ്ടാക്കിയത്. വ്യത്യസ്ത ഇനം മീനുകളെ വളർത്തുവാനും അതുപോലെ അലങ്കാര മത്സ്യങ്ങളെ വളർത്തിയെടുക്കാനും ഈ ഒരു സിസ്റ്റം നിങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഏവർക്കും ഒനിക്സ് അക്വാഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മത്സ്യകൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വിവിധ ഇനങ്ങളിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെ മൂന്നാഴ്ചത്തോളം ട്രീറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു നഴ്സറി സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. പുറത്തുനിന്നും വരുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ മൂന്നാഴ്ചത്തോളം ഇതിലിട്ട് ട്രീറ്റ് ചെയ്യുന്നത് കാരണം ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും തീരാറുണ്ട്. അതിനുശേഷമാണ് ആവശ്യക്കാർക്ക് കൊടുക്കാറ്. 4 മാസത്തോളമായി ഈ ഒരു നഴ്സറി സിസ്റ്റം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അതിനു മുമ്പ് സാധാരണ ചെറിയ ടാങ്കുകളിലായിട്ടാണ് വിവിധ ഇനം മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത്. എന്നാൽ വെള്ളത്തിൻ്റെ ക്വാളിറ്റി എന്നും ഒരുപോലെ നിലനിർത്താൻ സാധിക്കാത്തത് കാരണം ഒരുപാട് മീനുകൾ സ്ഥിരമായി ചത്തുപോകാറുണ്ട്. അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഈ ഒരു യൂണിറ്റ് സ്ഥാപിച്ചത്. ഇതൊരു ചെറിയ അക്വാപോണിക്സ് യൂണിറ്റാണ്. 1000 ലിറ്റർ വെള്ളം കൊള്ളുന്ന 3 IBC ടാങ്കുകൾ നെടുകെ മുറിച്ച് 6 ചെറിയ ടാങ്കുകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ഓരോ ടാങ്കുകളിലും 500 ലിറ്ററോളം വെള്ളം കൊള്ളും. ഈ എല്ലാ ടാങ്കുകളും കൂടി ഒരു ചെറിയ ഫിൽട്ടർ സംവിധാനവുമായി ബന്ധിപ്പിച്ച് അക്വാപോണിക്സ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ യൂണിറ്റ് ചെയ്ത രീതി, ഇതിൻ്റെ ഗുണങ്ങൾ, അതുപോലെ ഇതിൻ്റെ ന്യൂനതകളും കൂടി ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. IBC ടാങ്കുകൾ. ഈ ഒരു യൂണിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്നത് മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്താൻ ഉപയോഗിക്കുന്ന IBC ടാങ്കുകളാണ്. ഇതിലിപ്പോൾ 3 ടാങ്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ആവശ്യാനുസരണം ഓരോരുത്തർക്കും എത്ര ടാങ്കുകൾ വേണമെങ്കിലും കണക്ട് ചെയ്യാവുന്നതാണ്. 1000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്ക് നെടുകെ മുറിക്കുന്നതോടുകൂടി 500 ലിറ്റർ വീതം വെള്ളം കൊള്ളുന്ന 2 ടാങ്കുകളായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. IBC ടാങ്കുകൾ ഏകദേശം 3500 രൂപ നിരക്കിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ ഈ ടാങ്ക് വാങ്ങുന്ന സമയത്ത് ക്ലീൻ ചെയ്തു വച്ചിട്ടുള്ള ടാങ്കുകൾ വാങ്ങാൻ ശ്രമിക്കുക. ഇതിൽ ഓയിലിൻ്റെ അംശമുള്ളത് കാരണം സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. മെക്കാനിക്കൽ ഫിൽട്ടർ യൂണിറ്റ്. ഈ ഒരു യൂണിറ്റിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് മെക്കാനിക്കൽ ഫിൽട്ടർ. എല്ലാ ടാങ്കുകളുടെയും താഴെ ഭാഗത്തു നിന്നും 1-ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ച് ഫിൽട്ടർ യൂണിറ്റുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ബാരലിൻ്റെ താഴെ ഭാഗത്താണ് ടാങ്കുകളിൽ നിന്നുള്ള കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഫിൽട്ടർ യൂണിറ്റിൽ ബയോസ്പോഞ്ചും ഫൈബർ നെറ്റും ഉപയോഗിച്ചാണ് ഫിൽട്ടർ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഫിൽട്ടറിൽ നിന്നും സ്ലറി നീക്കം ചെയ്യാൻ വേണ്ടി ബാരലിൻ്റെ അടിഭാഗത്ത് ഡ്രെയിൻ ഔട്ട് വാൾവും കൊടുത്തിട്ടുണ്ട്. NFT അക്വാപോണിക് സിസ്റ്റം. 4-ഇഞ്ചിൻ്റെ PVC പൈപ്പ് ഉപയോഗിച്ചാണ് പച്ചക്കറികൾ കൃഷി ചെയ്യാൻ ആവശ്യമായ NFT സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് പകരം സാധാരണ രീതിയിലുള്ള ഗ്രോ ബെഡുകളും ഇതിനു വേണ്ടി ഒരുക്കാവുന്നതാണ്. ഈ ഒരു യൂണിറ്റിൽ അതിനുള്ള സൗകര്യമില്ലാത്തത് കാരണമാണ് PVC പൈപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്. PVC പൈപ്പിൽ 15 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഹോളുകളിട്ട് അതിൽ ഗ്ലാസ്സിലാണ് പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ഗ്ലാസിന് ചുറ്റും ഡ്രിൽ ഉപയോഗിച്ച് ഒരുപാട് ഹോളുകൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം മെറ്റൽ നിറച്ചു അതിൽ തൈകൾ നടാവുന്നതാണ്. സബ്മേഴ്സിബിൾ പമ്പ്. ഫിൽട്ടറിൽ നിന്നും വെള്ളം PVC പൈപ്പിലെത്തിക്കാൻ ഒരു സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. സോബോ എന്ന കമ്പനിയുടെ WP 5200 എന്ന മോഡൽ പമ്പാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 75 വാട്ട്സിൻ്റെ ഈ ഒരു പമ്പ് 2 മീറ്റർ ഉയരത്തിൽ വരെ വെള്ളം വലിക്കുന്നുണ്ട്. ഫിൽറ്ററിൽ നിന്നുമുള്ള അമോണിയ അടങ്ങിയ വെള്ളം PVC പൈപ്പിലൂടെ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് കടത്തിവിടുന്നു. PVC പൈപ്പിൽ ഗ്ലാസിൽ നട്ടിട്ടുള്ള പച്ചക്കറികൾ ഈ വെള്ളത്തിലുള്ള അമോണിയയും മറ്റു ന്യൂട്രിയൻസും വലിച്ചെടുത്ത് നല്ല രീതിയിൽ വളരുന്നു. അതോടൊപ്പം ശുദ്ധമായ വെള്ളം പൈപ്പിലൂടെ തിരിച്ച് ഓരോ ടാങ്കുകളിലും എത്തുന്നു. എയറേറ്റർ. ഈ ഒരു യൂണിറ്റിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് മീനുകൾക്ക് ഓക്സിജൻ കൊടുക്കാൻ ആവശ്യമായ എയറേറ്റർ.
ഞങ്ങൾ ഹീലിയ എന്ന കമ്പനിയുടെ HAP 80 എന്ന മോഡൽ എയറേറ്ററാണ് ഈ ഒരു യൂണിറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 10 സെന്റിമീറ്റർ വലിപ്പമുള്ള എയറോക്സി ട്യൂബുകളാണ് ഓരോ ടാങ്കിലും ഉള്ളത്. ഇതിലൂടെ 6 ടാങ്കുകൾക്കും നല്ല രീതിയിൽ എയറേഷൻ ലഭിക്കുന്നുണ്ട്. ഈ ഒരു യൂണിറ്റിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, എത്ര ടാങ്കുകൾ വേണമെങ്കിലും ഇതുപോലെ ഒരു യൂണിറ്റുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഇത് കാരണം എല്ലാ ടാങ്കിലെയും വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഒരുപോലെ നിലനിർത്താൻ സാധിക്കുന്നു. രണ്ടാമതായി, കൂടുതൽ എണ്ണം ടാങ്കുകൾ ഉള്ളതുകൊണ്ട് വിവിധ ഇനം മീനുകളെ വിവിധ ടാങ്കുകളിലായി വളർത്തിയെടുക്കുവാൻ സാധിക്കുന്നു. ഞങ്ങൾ ഈ യൂണിറ്റിൽ 3-4 ഇനത്തിൽപ്പെട്ട മീനുകളെ വരെ ഒരേ സമയം വളർത്താറുണ്ട്. ഇനി ഈ ഒരു യൂണിറ്റിൻ്റെ ന്യൂനതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ ഒരു യൂണിറ്റിൽ എല്ലാ ടാങ്കിലെയും വെള്ളം എപ്പോഴും മിക്സായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടുതന്നെ ഏതെങ്കിലും ടാങ്കുകളിലുള്ള മീനുകൾക്ക് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസോ ഉണ്ടെങ്കിൽ അത് മറ്റു ടാങ്കിലെ മീനുകൾക്കും പകരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടുതന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ടാങ്ക് സെപ്പറേറ്റായി ക്ലോസ് ചെയ്തിടാനുള്ള വാൽവുകൾ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. രണ്ടാമതായി, IBC ടാങ്കിൻ്റെ അടിഭാഗം പരന്നതാണ്. അതുകൊണ്ടുതന്നെ ടാങ്കിൻ്റെ അടിയിലുള്ള മത്സ്യത്തിൻ്റെ വേസ്റ്റ് പൈപ്പിലൂടെ പൂർണ്ണമായും ഫിൽട്ടർ യൂണിറ്റിൽ എത്താറില്ല. അതുകൊണ്ടുതന്നെ ടാങ്കിൻ്റെ അടിയിലുള്ള വേസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ കാണണം. മീൻ കുഞ്ഞുങ്ങളെ വലിയ കുളങ്ങളിൽ അല്ലെങ്കിൽ നാച്ചുറൽ കുളങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 3 ആഴ്ചയെങ്കിലും നഴ്സറി പോണ്ടുകളിൽ വളർത്തി യാതൊരു തരത്തിലുള്ള രോഗങ്ങളോ ബുദ്ധിമുട്ടോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വലിയ കുളങ്ങളിൽ നിക്ഷേപിക്കാവൂ. ക്വാളിറ്റിയുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വളർത്തിയെടുത്താൽ മാത്രമേ പ്രതീക്ഷിക്കുന്ന വിളവ് കിട്ടൂ എന്നോർക്കണം. അതോടൊപ്പം ക്വാളിറ്റിയുള്ള വെള്ളം, നല്ല എയറേഷൻ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്നിവ കൂടി ഉറപ്പുവരുത്തണം. മത്സ്യകൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മത്സ്യകൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.